ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വില്ലൻ വ്ളോഗ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പം എന്നറിയപ്പെടുന്ന ജടായു പാറയാണ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. ഇപ്പോൾ കൊറോണ ടൈമാണ്, പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, ആൾക്കാരുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം, ടിക്കറ്റ് എടുത്തതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഇവിടെ എൻട്രി ടിക്കറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ കേബിൾ കാറിന് ടിക്കറ്റ് എടുക്കുന്നത് മേളിൽ ചെന്നിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റിൻ്റെ വില വരുന്നത് 200 rupees ആണ്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു കേബിൾ കാറിലോട്ട് കയറാനുള്ള വഴി ഇതാണ്. നമുക്ക് കേബിൾ കാറിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് കേബിൾ കാറിൽ കയറാം. അപ്പോൾ നമ്മൾ കേബിൾ കാറിലൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ കേബിൾ കാർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കേബിൾ കാറാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ അത് കിട്ടിയില്ല. അത് വേറെ ആൾക്കാർ കയറി തന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് കേബിൾ കാറാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ 10 പേരാണ് ഞങ്ങളുടെ ഫാമിലിയിലുള്ളത്. അപ്പോൾ അവർ പുറകിലത്തെ വണ്ടിയിലാണ്, അവരും ഫസ്റ്റ് വണ്ടി തന്നെ ആയിരുന്നു പ്രിഫർ ചെയ്തിരുന്നത്, പക്ഷേ അവർക്കത് കിട്ടിയില്ല. അപ്പോൾ ഒരു കേബിൾ കാറിൽ 5 പേരാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ കേബിൾ കാർ കയറി നമ്മുടെ യാത്ര തുടങ്ങി. അപ്പോൾ അതായത് നമ്മളൊക്കെ ദൃശ്യങ്ങളൊക്കെ കാണാതിരിക്കും. നമ്മുടെ ഫ്രണ്ടിലെ പോകുന്ന കേബിൾ കാർ കാണാൻ സൈഡ്. അപ്പോൾ നമ്മുടെ അനിയത്തി ഹായ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അനിയത്തി അത് അച്ഛനാണ്, അത് അമ്മ, അത് അമ്മുമ്മ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ പുറകിലെ വണ്ടിയിൽ എൻ്റെ മാമനും മാമിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ദൃശ്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ കേബിൾ കാർ യാത്ര ഏകദേശം തീരാറായി. അപ്പോൾ ഇത് കേബിൾ കാർ യാത്ര കഴിഞ്ഞ ശേഷം നമ്മൾ സെക്യൂരിറ്റി കൂടെ കഴിഞ്ഞ് നമ്മൾ മേളിലോട്ടാണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നമ്മൾ മേളിലോട്ട് കയറാണ്. അപ്പോൾ ഇവിടുത്തെ സാനിറ്റൈസേഷനും എല്ലാം കഴിഞ്ഞ് നമ്മൾ മേളിലോട്ട് കയറുന്ന നമ്മുടെ കൂറ്റൻ ജടായു പാറ നമ്മൾ കണ്ടു. അപ്പോൾ ഈ ജടായു പാറ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിവിടെ വരുമ്പം മാസ്കും സാനിറ്റൈസറും എല്ലാം കൊണ്ടുവേണം വരാൻ. അപ്പോൾ ഇവിടെ മാസ്കൊക്കെ നിർബന്ധമാണ്. എന്നാലും നമ്മൾ ഫോട്ടോ എടുക്കാൻ നേരത്തെ മാസ്ക് ഊരും, അതോ എല്ലാവരുടെയും ഒരു ശീലമാണ്. എന്നാലും നമ്മൾ മാസ്ക് തന്നെ വെച്ചുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാൻ പെട്ടെന്ന് ശ്രമിക്കുക. അപ്പോൾ നമ്മളിവിടുത്തെ അകത്ത് കയറാൻ സമ്മതിക്കത്തില്ല, കാരണം വെച്ചാൽ അവിടെ പണി നടക്കുകയാണ്. അവിടെ 6D തിയേറ്ററിൻ്റെ പണി നടക്കുകയാണ്.
അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ എൻ്റെ ഐതിഹ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ ജഡായു ഇവിടെ വന്ന് വീണ കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് വായിക്കൂ, വായിച്ചെല്ലാം മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിത് അത് വായിച്ചതിന് ശേഷം, ഞാനത് വായിച്ചതിന് ശേഷം നമ്മുടെ ജഡായുവിൻ്റെ ഫുൾ അപ്പ്യൂ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫോണിൽ വെച്ചിട്ട് ഞാനൊന്ന് നമ്മുടെ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് ഞാനൊന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ നമ്മുടെ ജഡായുവിൻ്റെ സൈഡിൽ, ചിറകിൻ്റെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ചിറക് നമ്മൾ ചിറകാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അത് കയറി ഇരിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അതാണ് സൈഡിൽ കാണുന്നത്, ഈ കാർണിവൽ എന്ന് പറയുന്നത്, ജഡായു കാർണിവൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ചായയൊക്കെ മേടിച്ച് കുടിക്കാം. അപ്പോൾ ഇവിടുന്ന് കാണുന്ന സ്കൈൻ്റെ വ്യൂ ഉണ്ട്, എന്ത് രസമല്ലേ. അപ്പോൾ അതേ ഇതുണ്ടാവും. ഇപ്പോൾ ഇവിടെ കുറച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലവും നമുക്ക് ഫോട്ടോ എടുക്കുന്ന സ്ഥലവും ബെഞ്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഇപ്പോൾ നമ്മളിപ്പം കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിതേ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാനിരിക്കാൻ വേണമെങ്കിൽ, പിന്നെ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഷെഡുണ്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് കയറാനെങ്കിൽ നമുക്ക് ഒത്തിരി മ്യൂസിയമോ ഒക്കെ കാണാമായിരുന്നു. ഇപ്പം പക്ഷേ അത് ഓപ്പൺ അല്ല, ബിക്കോസ് നമ്മുടെ ഈ കോവിഡ് സിറ്റുവേഷൻ ആയതുകൊണ്ടും, പിന്നെ അത് മാത്രമല്ല അവിടെ പണി നടക്കുമായിരുന്നു, തിയേറ്ററിൻ്റെ പണി നടക്കുമായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടതാണ് എൻ്റെ മെയിൻ എൻട്രി ഗേറ്റ്. അതുവഴിയാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. പിന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് ഒരു എൻട്രി ഗേറ്റ്. അപ്പോൾ അതേ നമ്മളിപ്പോൾ ജഡായുടെ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മളൊരു അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അതേ അവിടെ ഒരു അമ്പലത്തിൻ്റെ പണി നടക്കുന്നത്, ആ അമ്പലം ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ശ്രീരാമൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോയില്ല. അപ്പോൾ നമ്മളിതേ ജഡായുടെ ഒരു റെസ്റ്റിംഗ് ഏരിയ, ജഡായു വന്ന ശേഷം നമ്മളൊരു ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും റെസ്റ്റിംഗ് ഏരിയ എന്ന് പറയുമ്പോൾ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ റെസ്റ്റിംഗ് ഏരിയ നമുക്ക് കാണാം. അപ്പോൾ അത് ഞാനിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ നിന്നൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു 5 സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിന് നമ്മൾ ചെന്ന് കയറി നമുക്ക് അതിൻ്റെ വ്യൂ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.